ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യ അലീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈസി ആയിട്ട് 4 മണിക്ക് ചായയ്ക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഒരു 4 മണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. ഇത് പൊട്ടാറ്റോ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ഇത് ചെയ്തെടുക്കാൻ നല്ല എളുപ്പമാണ്. ആദ്യ അലീസ് കിച്ചൺ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട് മീഡിയം ടൈപ്പ് 4 പൊട്ടാറ്റോയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല ഫ്രഷ് പൊട്ടാറ്റോ നോക്കിയിട്ടെടുക്കണം ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട്. ഇതേപോലെ സ്കിന്ന് വിട്ട് വരുന്ന ടൈപ്പ് പൊട്ടാറ്റോ ആണ് ഏറ്റവും നല്ല പൊട്ടാറ്റോ. അതല്ല സാദാ പൊട്ടാറ്റോയാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം 1 മണിക്കൂറൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ മതി. നല്ല ഫ്രഷായിട്ട് തന്നെ പൊട്ടാറ്റോ നമുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതൊരു 2-3 പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടൊരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. അധികം വേവില്ലാത്ത ഒരു സാധനമാണ് പൊട്ടാറ്റോ. അതുകൊണ്ട് തന്നെ വേവ് നോക്കിയിട്ട് തന്നെ എടുക്കണം. ഒരുപാട് വെന്ത് മെൽറ്റായി കഴിഞ്ഞാൽ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയാൽ ശരിയായി കിട്ടില്ല. പൊട്ടാറ്റോ ഒന്ന് തിളച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ പൊട്ടാറ്റോ വെന്ത് കിട്ടും. ഒരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് ഒരു പീസ് എടുക്കുക. എന്നിട്ട് കൈകൊണ്ട് തന്നെയോ അല്ലെങ്കിൽ സ്പൂണിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി. പൊട്ടാറ്റോ വെന്തിട്ടുണ്ടോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇപ്പം നമ്മുടെ പൊട്ടാറ്റോ കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വെള്ളം പോകാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. പൊട്ടാറ്റോ നല്ലതുപോലെ വെള്ളം പോയതിന് ശേഷമേ ബൗളിലേക്ക് മാറ്റാവുള്ളൂ. എന്നിട്ടിത് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഒട്ടും കട്ട കൂടാതെ തന്നെ ഉടച്ചെടുക്കണം. നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ വേണം പൊട്ടാറ്റോ ഉടച്ചെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ സ്നാക്ക് തയ്യാറാക്കുമ്പോൾ ഇതിൻ്റെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് ഒരു ബോളാക്കി നോക്കുക. എന്നിട്ടിതൊന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ ഇത് പൊട്ടാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഈ ഒരു രീതിയിൽ വേണം പൊട്ടാറ്റോ നമ്മൾ വേവിച്ച് ഉടച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പൊട്ടാറ്റോ നമ്മൾ വേവിച്ചെടുക്കുന്ന ടൈമിന് ഉപ്പ് ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് തന്നെ എടുക്കുക. എന്നിട്ടിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 200 ഗ്രാം ചിക്കൻ ബ്രസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ഒന്ന് വെന്ത് വരുമ്പോൾ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് വേവിച്ച് ഡ്രൈ ആക്കി എടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. 10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം മാവ് പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി കയ്യിൽ കുറച്ച് ഓയിൽ തൂത്തെടുക്കുക. എന്നിട്ട് ഈ മാവൊന്ന് കുഴച്ചെടുക്കുക. സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള ഒരു മോൾഡറാണിത്. മുസമ്പിയും ഓറഞ്ചൊക്കെ പിഴിഞ്ഞെടുക്കുന്ന ഒരു മോൾഡറാണിത്. ഇത് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ പൊട്ടാറ്റോ സ്നാക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ ബാക്ക് വശം വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. കയ്യിൽ കുറച്ച് ഓയിൽ തൂത്തതിന് ശേഷം മോൾഡറിനകത്തേക്ക് നന്നായിട്ട് ഓയിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ടാണ് ഇതിലേക്ക് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. തയ്യാറാക്കി വെച്ചിട്ടുള്ള പൊട്ടാറ്റോയുടെ മാവ് ഒരു ഉരുളയാക്കിയിട്ട് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു ഉരുള ആക്കിയിട്ട്
ഈ മോൾഡറിലേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു വിരൽ വെച്ചിട്ട് ചെറിയ ഒരു ഹോളാക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കണം. മോൾഡറിലെ മാവ് കൈകൊണ്ട് തന്നെ എല്ലാ സൈഡിലേക്കും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഈ ഒരു രീതിയിൽ ആക്കിയെടുത്താലേ നമുക്ക് ഇതിനുള്ളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാവുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറിയ പീസ് മാവ് വെച്ച് ചെറുതായിട്ട് പ്രസ് ചെയ്ത് ഇതൊന്ന് കവർ ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ തന്നെ മോൾഡറിൻ്റെ ഷേപ്പിലായി കിട്ടുന്നത് കാണാം. മോൾഡർ നമ്മുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് തട്ടിക്കൊടുക്കുക. എന്നിട്ട് മോൾഡർ മുകളിലേക്ക് പതിയെ എടുക്കുക. ഇപ്പോൾ നമുക്ക് മോൾഡറിൻ്റെ ഷേപ്പിൽ സ്നാക്ക് റെഡിയായി കിട്ടിയത് കാണാം. മോൾഡർ വെച്ചിട്ട് ഈ ഒരു രീതിയിലാണ് പൊട്ടാറ്റോ സ്നാക്ക് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. ഇങ്ങനെ ചെയ്തെടുക്കാൻ നല്ല എളുപ്പവുമാണ്. അതേപോലെ തന്നെ ഈ ഒരു സ്നാക്കിന് ഫില്ലിങ് കൊടുക്കുന്നത് ചിക്കൻ ഇഷ്ടമില്ലാത്തവർക്ക് മട്ടനാക്കാം, അല്ലെങ്കിൽ ബീഫാക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾ മാത്രമാക്കാം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫില്ലിങ് ഇതിന് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ഈ സ്നാക്ക് തയ്യാറാക്കി എടുക്കുന്നത് 2 മെത്തേഡിലാണ്. ഫസ്റ്റ് മെത്തേഡാണ് നമ്മൾ മോൾഡറിലേക്ക് വെച്ചിട്ട് ഡയറക്റ്റ് ചെയ്തെടുക്കുന്നത്. അതല്ലാതെ നമ്മൾ മോൾഡറിൽ കുറച്ച് ഫിലിം കവർ ചെയ്തിട്ട് അതിലേക്ക് ഫില്ലിങ് വെച്ച് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കുന്ന മെത്തേഡാണ് ഇത്. അതുപോലെ തന്നെ നമ്മൾ ഈ പൊട്ടാറ്റോയുടെ മാവ് തയ്യാറാക്കുന്ന ടൈമിന് കുറച്ച് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്താൽ നല്ല ഒരു ഡിസൈൻ നമ്മുടെ ഈ ഒരു സ്നാക്കിന് കാണാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഫിലിം ഇട്ട് കവർ ചെയ്യുക. അതിനുശേഷം ഒരു 20 മിനിറ്റ് ഇതൊന്ന് ഫ്രീസറിൽ സെറ്റ് ആകാനായിട്ട് വെച്ച് കൊടുക്കണം. 20 മിനിറ്റ് ഫ്രീസറിൽ സെറ്റ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിനൊരു കോട്ടിങ് കൊടുക്കണം. കോട്ടിങ് കൊടുക്കുന്നത് മൈദ വെച്ചിട്ടാണ്. ജസ്റ്റ് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കൈകൊണ്ട് തന്നെ അല്ലെങ്കിൽ ബ്രഷ് ഉപയോഗിച്ചിട്ടാണെങ്കിലും നന്നായിട്ട് ഇതിനകത്ത് ഈ മൈദാപ്പൊടി നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. നന്നായിട്ട് കോട്ടിങ് കൊടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ടിത് ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഒരുപാട് ടൈം ബീറ്റ് ചെയ്യേണ്ട, 2 മിനിറ്റ് മതി. എന്നിട്ടിതൊന്ന് മാറ്റി വയ്ക്കാം. മുട്ട നമ്മൾ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ച് ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടുന്നത് കോൺഫ്ലാക്സ് ആണ്. കോൺഫ്ലാക്സ് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനായിട്ടൊരു കവർ എടുക്കാം. കവറിലേക്ക് 3 ബൗള് കോൺഫ്ലാക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചപ്പാത്തി കുഴലി വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്തെടുക്കുമ്പം പൊടിയാതെ വേണം ക്രഷ് ചെയ്തെടുക്കാൻ. മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം കോൺഫ്ലാക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കോൺഫ്ലാക്സിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. കോൺഫ്ലാക്സിൽ കോട്ട് ചെയ്തെടുക്കുന്നത് ഇതേപോലെ നമ്മൾ കവറ് 2 സൈഡും ഒന്ന് തട്ടി എടുത്താൽ മതി. സാധാരണ നമ്മൾ മുട്ടയിൽ കോട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ കൈകളിലൊക്കെ ആവും. ഇതങ്ങനെ ഒന്നുമില്ല. ഇത് ഈസി ആയിട്ട് നല്ലൊരു മെത്തേഡ് തന്നെയാണ്. കവർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതേപോലെ കോൺഫ്ലാക്സിൽ ബാക്കിയുള്ള സ്നാക്കും കൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലാക്സ് ഇല്ലെന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് എടുക്കാം. പക്ഷേ നമ്മൾ കോൺഫ്ലാക്സിൽ തന്നെ ഈ ഒരു സ്നാക്ക് ചെയ്തെടുക്കുന്നതാണ് നല്ല ടേസ്റ്റ്. ഇല്ലെന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് എടുത്താലും മതി. ഇനി നമുക്ക് സ്നാക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുന്ന ടൈമിന് ഒരുപാട് ഓയിലൊന്നും മുക്കി പൊരിക്കേണ്ട. ജസ്റ്റ് നമുക്ക് എണ്ണയൊന്ന് ചൂടായി ഇനി ഇതിലേക്ക് ഓരോ സ്നാക്കും ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ അടുത്ത സൈഡൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെയാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതേപോലെ തന്നെ ഈ സ്നാക്ക് ഫ്രൈ ചെയ്യുന്ന ടൈമിന് ഒരുപാട് സ്നാക്ക് ഒന്നിച്ചിട്ട് ഫ്രൈ ചെയ്യരുത്. 3-4 പീസിൽ കൂടുതലിട്ട് ഫ്രൈ ചെയ്യരുത്. അത്യാവശ്യം സൈസായിട്ടുള്ള സ്നാക്ക് ആയതുകൊണ്ടാണ്. ഇപ്പം നമ്മുടെ സ്നാക്ക് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പൊട്ടാറ്റോ വെച്ചിട്ടുള്ള സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ കോൺഫ്ലാക്സിൽ കോട്ട് ചെയ്തെടുത്ത ആ ടൈമിൽ തന്നെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. നമ്മൾ ഒരു പ്രാവശ്യം ഇത്
ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മളിത് തയ്യാറാക്കും. അത്രയധികം ടേസ്റ്റാണിതിന്. ഇതിൻ്റെ പുറഭാഗം കോൺഫ്ലാക്സ് വെച്ചിട്ട് നമ്മൾ കോട്ട് ചെയ്ത് പിന്നെ അകത്ത് ചിക്കൻ്റെയൊക്കെ ഫില്ലിങ്. ശരിക്കും ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു പുതുപുത്തൻ സ്നാക്ക് തന്നെയാണ്. ആദ്യാലിസ് കിച്ചൻ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും താഴെ കാണുന്ന ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്കിഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.